Irrigation engineering is very important topic is diversion headwork. This diversion headwork is a component of the PSC and gate. In this video, we will see the components of diversion headworks. So, friends, welcome to Amis Academy. This is Anup Raj, and let's get started. So first of all, diversion headwork we use in the river. We divert water divert the canal and diversion headworks construct. Diversion headwork is storage headwork. Dam is storage headwork. You can see this is a diversion headwork example. Now, clear out the river and water divert the canal and the we construct the structures and diversion headworks. In the examination point of view, we will study components and the components of the exam. Okay, so we will look at the guide banks. We will guide the river to correct the pathway. River training structure is guide banks. Curved shape is guide banks. That is the river across site, we construct a weir. Weir is a barrage. What is the difference? We just do a river across site, that is a weir. That's why we have a gate. We have a gate. The item, river and level, water level raise up. Because raise up the water level, we will divert the water level. Water level raise up, the item is a head, energy extra. That energy use it, we will divert the canal. So, the important component is divide wall. Divide wall is the river and zone. Clearly, we have to say upstream and downstream water flow. Divide wall in the other side of the zone. There is a still water pocket. That is stagnant water pond created. That is why we have to make the canal. Basically, divide wall is the name of the wall. Divide wall. We will construct a weir perpendicular right divide wall. We will construct a river in two zones. We will construct a zone. That is, water is stagnant, canal is water is diverted. That is the function of the divide wall. That is why we will have a structure. Fish ladder is the name of the fish. We will construct a ladder. We will construct a ladder vertical. In this zigzag manner, we will construct a wall. What is it? The water is very high velocity. Upstream and downstream flow. See, in the monsoon season, or in the summer season, we have fish, from upstream and downstream, we will go downstream and upstream. So, with such velocity, we will go downstream and upstream. So, we have to make the velocity of the water. This is the obstructions. We have to make the velocity of the water. It is not easy. Fish are easy to migrate. That is the structure of the fish ladder. Okay. The spillway. See, spillway is a headwork and design. We have to use the spillway. So, spillway is easy to water and upstream and downstream to flow and a type of structure. So, we have to use the spillway. We have to use the spillway. We have to use the stagnant diet. We have to use the silt. We have to use the river water. We have to use the silt and sediments.
അപ്പം അത് അവിടെ ഡെപ്പോസിറ്റ് ആവാനും ഒരുപാട് നാൾ കഴിയുമ്പോൾ അത് അക്യുമുലേറ്റ് ചെയ്ത് ഹ്യൂജ് ഒരു സിൽറ്റ് ബെഡ് അവിടെ ഉണ്ടാവാനും അത് റിസൾട്ട് ചെയ്യും. അപ്പോൾ ഇത് പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിൽറ്റ് ഡെപ്പോസിഷൻ വരുന്നത് നമ്മുടെ ഡിസ്ചാർജിനെ നമ്മുടെ കപ്പാസിറ്റീനെയൊക്കെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിനെ ഡൗൺ സ്ട്രീമിലോട്ട് പുഷ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള ഗേറ്റ് എന്ന് പറയാം, അതിനെയാണ് അണ്ടർ സ്ലൂയ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ അണ്ടർ സ്ലൂയ്സിൻ്റെ സഹായത്തോടെ ഒരുപാട് സിൽറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗേറ്റുകൾ തുറക്കുകയും സിൽറ്റിനെ പുഷ് ഓഫ് ചെയ്യുകയും ചെയ്യുന്നു ഫ്രം അപ്സ്ട്രീം ടു ഡൗൺ സ്ട്രീം. അപ്പോൾ ഇങ്ങനെ പുഷ് ഓഫ് ചെയ്യാൻ തീർച്ചയായിട്ടും സിൽറ്റിനെ കളക്ട് ചെയ്യണ്ടേ. കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ റിവറിനകത്ത് തന്നെ കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫോം ഓഫ് സ്ട്രക്ചറിനെയാണ് നമ്മൾ സിൽറ്റ് എക്സ്ക്ലൂഡർ എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സിൽറ്റിനെ എക്സ്ക്ലൂഡ് ചെയ്യുന്നു. എവിടെ നിന്നാണ് നമ്മൾ ഇവിടെ നിന്നാണ് ആക്ച്വലി കനാലിലോട്ടാണ് വെള്ളം എടുക്കുന്നത്. അപ്പം കനാലിലോട്ട് പോകുന്ന വെള്ളത്തിൽ അത്യാവശ്യം സിൽറ്റ് ഒന്നും വരാതിരിക്കാൻ നമ്മൾ റിവർ ബെഡിൽ തന്നെ കൊടുക്കുന്ന ഒരു സ്ട്രക്ചറിനെയാണ് സിൽറ്റ് എക്സ്ക്ലൂഡർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഹെഡ് റെഗുലേറ്റർ വരുന്നത്, നമ്മുടെ കനാലിൻ്റെ ബിഗിനിങ് പോർഷൻ. സി കനാലിലോട്ട് എത്രത്തോളം വെള്ളം എടുക്കണം എന്നൊക്കെ നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്ന് റെഗുലേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു റെഗുലേറ്റർ അല്ലെങ്കിൽ ഗേറ്റ് അവിടെ തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ അതിനെയാണ് നമ്മൾ കനാൽ ഹെഡ് റെഗുലേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹെഡ് റെഗുലേറ്ററിൻ്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെള്ളം റിവറിൽ നിന്ന് നമ്മുടെ കനാലിലോട്ട് കയറുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇവിടെയും ചിലപ്പോൾ സിൽറ്റിൻ്റെ ഒരു പ്രസൻസ് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വീണ്ടും സിൽറ്റിനെ റിമൂവ് ചെയ്യാൻ സിൽറ്റ് ഇജക്റ്റർ അല്ലെങ്കിൽ സിൽറ്റ് എക്സ്ട്രാക്റ്റർ നമ്മൾ കനാലിൽ പ്രൊവൈഡ് ചെയ്യുന്നു. വളരെ എഫിഷ്യൻ്റായിട്ട് ഇനി എന്തെങ്കിലും തരത്തിലുള്ള സിൽറ്റ് ഉണ്ടെങ്കിൽ അതിനെയും കൂടെ റിമൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം അതിൻ്റെ ഫോം നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് സിൽറ്റ് എക്സ്ക്ലൂഡറും സിൽറ്റ് ഇജക്ടറും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു സിൽറ്റ് എക്സ്ക്ലൂഡർ നമ്മുടെ റിവറിലായിരുന്നുള്ളത്. ഇപ്പം നമ്മൾ കാണിക്കുന്ന സിൽറ്റ് ഇജക്ടർ അല്ലെങ്കിൽ സിൽറ്റ് എക്സ്ട്രാക്ടർ കനാൽ പോർഷനിലാണുള്ളത്. സോ ദിസ് ഇസ് മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ ദം. അത് പലപ്പോഴും എക്സാമിന് പലർക്കും തിരിഞ്ഞു പോകുന്ന ഒരു രണ്ട് ടേംസ് ആണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഒരു ഫോം സിൽറ്റ് ഇജക്ടർ വളരെ താഴെയാണ് സിൽറ്റ് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിൽറ്റ് ഇജക്ടർ അല്ലെങ്കിൽ എക്സ്ട്രാക്ടർ ഇസ് വെരി മച്ച് എഫിഷ്യൻറ്റ് വെൻ കമ്പയർഡ് ടു സിൽറ്റ് എക്സ്ക്ലൂഡർ. അപ്പോൾ ഇങ്ങനെയാണ് ബേസിക്കലി റിവറിൽ നിന്ന് നമ്മുടെ കനാലിലോട്ട് വാട്ടർ നമ്മൾ ഡൈവേർട്ട് ചെയ്യുന്നത്. ഹോപ്പ് ഈ ഒരു ആനിമേഷൻ കൊണ്ട് അതിനകത്തുള്ള എല്ലാ ടേംസും നിങ്ങൾക്ക് ക്ലിയറായി അല്ലേ. ഇത് സ്ഥിരമായിട്ട് എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന ഒരു പോർഷനാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായെന്ന് പ്രതീക്ഷിക്കുന്നു. പഠിക്കാം, അമേസിംഗ് ആയി. താങ്ക് യു. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഗേറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഇനി ഹൈദരാബാദോ ഡൽഹിയിലോ ഒന്നും പോയി കഷ്ടപ്പെടണ്ട. നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ക്ലാസ്സസ് അമേസ് അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഇന്റൻസീവ് കോച്ചിങ്, ബോത്ത് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സസ്, വീക്കെൻഡ് ടെസ്റ്റ് വിത്ത് വീക്കെൻഡ് ഷെഡ്യൂൾ, പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ്, വർക്ക്ഔട്ട് സെഷൻസ്, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു സിംഗിൾ കംപ്ലീറ്റ് കോഴ്സാണ് അമേസ് അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇനി ഗേറ്റ് ക്രാക്ക് ചെയ്യാം അമേസിനൊപ്പം. പഠിക്കാം അമേസിംഗ് ആയി.